ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നാടൻ ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 3/4 kg നല്ല നാടൻ മീഡിയം സൈസ് ചെമ്മീനാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അതിവിടെ ക്ലീൻ ചെയ്ത് എടുത്തു വച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, 1/2 teaspoon മഞ്ഞൾപ്പൊടി, 1 വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പച്ചമുളക് 1 നെടുകെ കീറിയത്, കുറച്ച് വെള്ളത്തിൽ 2 ചെറിയ കഷ്ണം കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ഞാനിവിടെ ചട്ടിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ പുളിവെള്ളം പുളിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിനുശേഷം ഇതിലേക്ക് 1/2 teaspoon മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ചെറിയ 2 കഷ്ണം പുളി ചേർക്കുന്നത് ഈ ചെമ്മീനൊക്കെ കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് വയറിന് ചില കംപ്ലൈൻ്റ് ഒക്കെ വരാറുണ്ട്. വയറ് വേദന അങ്ങനെയൊക്കെ ചിലവർക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് ഒരു ചെറിയ 1 കഷ്ണം കുടംപുളി ഇത് ചെമ്മീൻ കറി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കുന്നത്. അപ്പം നമ്മളിവിടെ ആ വെള്ളത്തിൽ ചെമ്മീനൊന്ന് ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളം വറ്റുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം വെള്ളം ദൈവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കുന്നതിനായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില, 1 12 അല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 10-15 ഉള്ളി, ചെറിയുള്ളി, അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് 1 teaspoon സാധാരണ മുളക് പൊടിയും, 1 teaspoon കാശ്മീരി മുളക് പൊടി, 1 teaspoon ചതച്ച മുളക് എടുത്തിട്ടുണ്ട്, 1/2 teaspoon മസാലപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനൊക്കെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുള്ളതും ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും, അതുപോലെ തന്നെ നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ഗരം മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടിയാണ് 1/2 teaspoon ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ചേർത്ത് കൊടുത്ത് ചെറു തീയിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. മസാലപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഈ ചെമ്മീൻ റോസ്റ്റിന്. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് വേണം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചില്ലി ഫ്ലേക്സും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാൻ. ആദ്യം നമ്മളിത് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടില്ല. ഈ സമയത്ത് നമുക്കിത് ഇട്ട് കൊടുക്കാം, ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മസാലയൊക്കെ പച്ചമണമൊക്കെ മാറി വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേവിച്ചു വെച്ചിട്ടുള്ള ചെമ്മീൻ കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാലയും ചെമ്മീനും ഒക്കെ നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കുന്നത് വരെ നമുക്കൊന്ന് മൂടിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. തുറന്നു വെച്ച് തന്നെ ഇളക്കിക്കൊടുത്ത് ചെറുതീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ രുചികരമായ നാടൻ ചെമ്മീൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പവുമാണ്, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റിയുമാണ്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ അതിൻ്റെ അടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പലരും പറഞ്ഞ് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അപ്പോൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു വിഭവവുമായി കാണുന്നതുവരെ എല്ലാവർക്കും താങ്ക് യു.